Hare Krishna, Krishna Krishna, Hare Hare, Rama Hare Rama, Hare Krishna, Krishna Krishna, Hare. Hare Krishna. Hare Krishna Mataji. Hare Krishna Mataji. Hare Krishna. Mataji. Mataji കേൾക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. കേൾക്കാം മാതാജി. ഹരേ കൃഷ്ണ. സൗണ്ട് ക്ലിയർ ആണ്? ക്ലിയർ ആണ്. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാഖയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനീതി നാമിനി. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ലെവൽ 3 മലയാളം ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഈശോപനിഷത്തില് മന്ത്രം 7 എത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സില് മന്ത്രം 6 എന്താണ് പറഞ്ഞത്? ആർക്കെങ്കിലും ഒന്ന് പറയാം. ഇതാണ് ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ടത്. എല്ലാം ഭഗവാനുമായി ബന്ധപ്പെടുത്തി കാണണം. സർവ്വതിനെയും ഭഗവാന്റെ അംശമായി കാണുന്നു. ആരാണ് അങ്ങനെ കാണുന്നത്? ശുദ്ധഭക്തര്. അതെ, അതായത് മഹാഭാഗവതനായിട്ടുള്ള ഉത്തമ ഭക്തൻ അദ്ദേഹമാണ് മഹാഭാഗവതൻ. മഹാഭാഗവതനായിട്ടുള്ള വ്യക്തി എല്ലാത്തിലും ഭഗവാനുമായി ബന്ധപ്പെടുത്തി കാണുന്നു, എല്ലാത്തിലും ഭഗവാന്റെ അംശമായി കാണുന്നു, എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായി ഇരിക്കുന്ന ഭഗവാനെ കാണുന്നു. പിന്നെ നമ്മൾ 3 തരത്തിലുള്ള ഭക്തന്മാരെ കുറിച്ച് കണ്ടു. കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. അങ്ങനെ 3 തരത്തിലുള്ള ഭക്തന്മാരെയും കണ്ടു. എങ്ങനെയാണ് ആ ഒരു തലത്തിലേക്ക് ഉയരുക? ഒരു ഉത്തമാധികാരിയുടെ തലത്തിലേക്ക് ഉയരാൻ നമ്മൾ ആദ്യം തുടക്കം ഭഗവാനെ കുറിച്ച് കേൾക്കുക, ശ്രവിക്കുക. ആരിൽ നിന്ന് കേൾക്കണം? ഗുരുപരമ്പര. ഗുരുപരമ്പര. അതായത് ആധികാരിക സ്രോതസ്സിൽ നിന്നാണ് നമ്മൾ ശബ്ദബ്രഹ്മത്തിൽ നിന്ന് ഭഗവാനെ കുറിച്ച് കേൾക്കുക. ആധികാരികമായിട്ടുള്ള ശബ്ദ പ്രമാണത്തിൽ നിന്ന് നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുക. അങ്ങനെ ക്രമേണ നമുക്ക് ഒരു മഹാഭാഗവതന്റെ ലെവലിലേക്ക് ഉയരാൻ സാധിക്കും. ഇനി അതിന്റെ കണ്ടിന്യൂവേഷൻ ആണ് 7ാമത്തെ മന്ത്രത്തിലും. മഹാഭാഗവതനെ കുറിച്ചുള്ള ഡിസ്ക്രിപ്ഷൻ തന്നെയാണ് ഈ മന്ത്രത്തിൽ നമ്മൾ കാണാൻ കഴിയും. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. മഹാഭാഗവതന്റെ വീക്ഷണമാണ്. എല്ലായിടത്തിലും കൃഷ്ണനെ കാണാൻ കഴിയുന്ന മഹാഭാഗവതന്റെ വീക്ഷണത്തെ കുറിച്ചാണ് 6ാമത്തെ മന്ത്രത്തിൽ വിശദീകരിച്ചത്. മന്ത്രം 7-ൽ മന്ത്രം 6-ൽ അവതരിപ്പിച്ച ഭാഗവതത്തിന്റെ ബോധത്തെ വിവരിക്കുന്നു. മഹാഭാഗവതനായിട്ടുള്ള വ്യക്തിയുടെ ബോധം എങ്ങനെയാണ് എന്ന് വിവരിക്കുകയാണ് ഈ മന്ത്രത്തിൽ. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാഭൂദ്വിജാനതഃ തത്ര കോ മോഹക ശോക ഏകത്വം അനുപശ്യത. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാഭൂദ്വിജാനതഃ തത്ര കോ മോഹക ശോക ഏകത്വം അനുപശ്യതഃ. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാഭൂദ്വിജാനതഃ തത്ര കോ മോഹക ശോക ഏകത്വം അനുപശ്യതഃ. എല്ലാ ജീവജാലങ്ങളെയും ഗുണപരമായി ഈശ്വരന് തുല്യമായ ആത്മീയ സ്ഫുലിംഗങ്ങളായി വീക്ഷിക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. അപ്പോൾ അയാൾക്ക് മായ എന്നോ ഭയമെന്നോ എന്തനുഭവപ്പെടാനാണ്? എല്ലാ ജീവജാലങ്ങളെയും എങ്ങനെയാണ് കാണുന്നത്? ഭഗവാന് തുല്യമായിട്ട് കാണുന്നു. ഭഗവാന് തുല്യമാണോ എല്ലാ ജീവജാലങ്ങളും? ഓരോ ജീവജാലങ്ങളും ഭഗവാനുമായിട്ട് എങ്ങനെയാണ് തുല്യമായിരിക്കുന്നത്?
ഗുണങ്ങൾ തുല്യമാണ്, അളവിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. അതെ, ഗുണത്തിൽ ഒന്നായിട്ട് കാണും. അപ്പൊ എല്ലാ ജീവജാലങ്ങളും ഗുണപരമായിട്ട്, ഈ വാക്ക് വളരെ പ്രധാനമാണ്, ഗുണപരമായി ഈശ്വരന് തുല്യമായ ആത്മീയ സ്ഫുലിംഗങ്ങളായി വീക്ഷിക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. അപ്പോൾ അയാൾക്ക് മായയെന്നോ ഭയമെന്നോ എന്ത് അനുഭവപ്പെടാനാണ്? അപ്പോ മായയും ഭയവും ഒന്നും ബാധിക്കാത്ത വ്യക്തിയാണ് മഹാഭാഗവതൻ. കാരണം അദ്ദേഹം എങ്ങനെയാണ് കാണുന്നത്? എല്ലാ ജീവജാലങ്ങളെയും ഭഗവാന്റെ അംശമായിട്ട്, ആത്മീയ സ്ഫുലിംഗമായിട്ട്, ഗുണപരമായി ഭഗവാന് തുല്യമായിട്ട് കാണുന്നു. മുകളിൽ ചർച്ച ചെയ്ത മധ്യമാധികാരിയും ഉത്തമാധികാരിയും ഒഴികെ മറ്റാർക്കും തന്നെ ഒരു ജീവന്റെ ആധ്യാത്മിക അവസ്ഥയെ ദർശിക്കാൻ കഴിയുകയില്ല. അപ്പൊ ഇവിടെ പ്രഭുപാദർ അത് വ്യക്തമാക്കുന്നു. ഇങ്ങനെ കാണണമെങ്കിൽ നമ്മൾ മിനിമം മധ്യമാധികാരിയിലെങ്കിലും എത്തണം. കനിഷ്ഠാധികാരിക്ക് ഒരിക്കലും മറ്റുള്ള വ്യക്തികളെ ഭഗവാന് തുല്യമായിട്ട്, ഗുണപരമായി ഭഗവാന് തുല്യമായിട്ട് ദർശിക്കാൻ കഴിയില്ല. ഏത് ലെവലിലെത്തണം? ഒരു മധ്യമാധികാരി അല്ലെങ്കിൽ മധ്യമാധികാരിയും ഉത്തമ അധികാരിക്കും മാത്രമേ അങ്ങനെ ഒരു ജീവാത്മാവിനെ കാണാനായിട്ട്, ദർശിക്കാനുള്ള കഴിവുണ്ടാവും. എന്നാൽ നമുക്ക് എങ്ങനെ ആ ലെവലിലേക്ക് ഉയരാം? ഭഗവാനെ കുറിച്ച് ശുദ്ധ ഭക്തൻ രചിച്ച, ഗുരുപരമ്പരയിൽ കൂടി എത്തിയ ശ്രീല പ്രഭുപാദയുടെ പുസ്തകങ്ങൾ വായിക്കുക, അത് ആവർത്തിക്കുക. അങ്ങനെ ആവർത്തിക്കുമ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കുകയും ആ കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും പിന്നെ അത് നമ്മളുടെ ശീലമാവുകയും ചെയ്യും. അങ്ങനെ നമ്മളുടെ ഈ പ്രയത്നം കണ്ട് ഭഗവാൻ കാരുണ്യം തരും. ഭഗവാന്റെ കാരുണ്യം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ മറ്റുള്ളവരെ ദർശിക്കാൻ സാധിക്കും. അപ്പൊ തുടക്കം എന്താണ്? നമ്മൾ ഭഗവാന്റെ ശുദ്ധ ഭക്തനിൽ നിന്ന് കേൾക്കുക, പ്രഭുപാദരുടെ പുസ്തകങ്ങൾ വായിക്കുക. അങ്ങനെ വായിച്ചാൽ നമുക്ക് കൂടുതൽ പ്രചാരം ചെയ്യാൻ നന്നായിട്ട്, മികച്ചതായിട്ട് നമുക്ക് പ്രചാരം ചെയ്യാൻ സാധിക്കും. ഏകത്വം അനുപശ്യത. അനുപശ്യത, ഈ വാക്ക് നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞു. എന്താണ് അനുപശ്യത? അനുപശ്യത ശാസ്ത്ര ചക്ഷുഷിൽ കൂടെ വീക്ഷിക്കുന്നവൻ, അല്ലെ? ശാസ്ത്ര ചക്ഷുഷ് എന്ന് പറയുമ്പോ ഇങ്ങനെയുള്ള ശാസ്ത്രമായിരിക്കണം, ആധികാരപരമായിട്ടുള്ള ശാസ്ത്രത്തിൽ കൂടി, അല്ലെങ്കിൽ ആധികാരപരമായിട്ടുള്ള ആധ്യാത്മിക ഗുരുവിൽ കൂടി വീക്ഷണമുള്ളവരാണ് അനുപശ്യത എന്ന് പറയുന്നത്. ഇനി ഏകത്വം, ഈ ഒരു വാക്കിനെ മായാവാദികൾ അല്ലെങ്കിൽ ബ്രഹ്മവാദികൾ ഇതിനെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. എന്താണ്? നമ്മളും ഭഗവാനും ഒന്ന് തന്നെയാണ്. ഈ ഭൗതികമായിട്ടുള്ളതിൽ നിന്നെല്ലാം വിരക്തി നേടി അവസാനം നമ്മൾ ബ്രഹ്മത്തിൽ ലയിച്ച് നമ്മളും ദൈവവും ഒന്നായി മാറും എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വാക്കാണ് ഏകത്വം. പക്ഷെ പ്രഭുപാദർ ഇവിടെ നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തന്നു, ഏകത്വം ഏതിലാണ്? ഗുണത്തിലാണ് ഏകത്വം. ഗുണത്തിൽ നമ്മളും ഭഗവാനും ഒന്ന് തന്നെയാണ്. അപ്പൊ ഇത് മനസ്സിലാക്കണമെങ്കിൽ വേദങ്ങളുടെ വീക്ഷണകോണിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു പരമ്പരയിൽ കൂടി മനസ്സിലാക്കിയാലേ ഏകത്വത്തിന്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാകുകയുള്ളൂ. അപ്പൊ ഗുണപരമായിട്ട് നമ്മളും ഭഗവാനും ഒന്നാണ്. ഒരിക്കലും അളവിൽ നമ്മളും ഭഗവാനും ഒന്നാവുകയില്ല. അപ്പൊ ഏകത്വം, എന്തിലൊക്കെയാണ് ഏകത്വം എന്ന് ഈ ഒരു അധ്യായത്തിൽ വിശദീകരിച്ച് പ്രഭുപാദർ പറയുന്നുണ്ട്. ഏകത്വം, ഗുണങ്ങളിലെ ഏകത്വം. അനുപശ്യത, ആധികാരിക വീക്ഷണം നടത്തുന്നവൻ. വേദശാസ്ത്രങ്ങളുടെ അഭിപ്രായം അനുസരിച്ച് എല്ലാ ജീവരാശികളിലും ഏകത്വം ദർശിക്കണമെന്ന് സൂചിപ്പിക്കുന്നു. അപ്പൊ വേദശാസ്ത്ര പ്രകാരം എന്താ പറയുന്നത്? എല്ലാരിലും ഏത് ജീവജാലത്തെ കണ്ടാലും, എന്ത് കണ്ടാലും അതിനെയെല്ലാം ഗുണപരമായിട്ട് ഭഗവാന്, കാരണം എല്ലാ ജീവജാലങ്ങളും ആത്മാവാണ്, അവരൊന്നും ശരീരമല്ല, ഓരോ പല പല ശരീരം സ്വീകരിച്ച ആത്മാക്കളാണ്. അപ്പോ ഒരു മഹാഭാഗവതൻ ദർശിക്കുന്ന എങ്ങനെയാണ്? അവരെയും ആത്മാവിനെയാണ്, ഭഗവാനും തുല്യരായിട്ട് കാണുക. എങ്ങനെ തുല്യർ? ഗുണപരമായിട്ട് ഭഗവാന്റെ അതേ ഗുണങ്ങളുള്ള വ്യക്തികളാണ് ഈ കാണുന്ന എല്ലാ ജീവജാലങ്ങളും.
അപ്പൊ ആ ഒരു ഏകത്വം ദർശിക്കണം എന്ന് വേദശാസ്ത്രങ്ങൾ സൂചിപ്പിക്കുന്നു. കൃഷ്ണാവബോധമുള്ള വ്യക്തി എങ്ങനെയാണ് കാണുന്നത്? എല്ലാത്തിലും ഏകത്വം ദർശിക്കുന്നവയാണ്. കാരണം എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശമായി കാണുന്നു. എല്ലാരും ഭഗവാന്റെ മക്കളാണ്. ഈ കാണുന്ന ഓരോ ജീവജാലങ്ങളും ഭഗവാനിൽ നിന്നുണ്ടായതല്ലേ, ഭഗവാന്റെ അംശമല്ലേ, ഭഗവാന്റെ അതേ ഗുണമുള്ളതല്ലേ. ഭഗവാന്റെ ഗുണം എന്താണ്? സച്ചിദാനന്ദം. ആ സച്ചിത് ആനന്ദം ഈ ആത്മാവിനുമുണ്ട്. പക്ഷെ നമുക്ക് എന്താ അത് അനുഭവപ്പെടാത്തത്? നമ്മൾ ആത്മാവാണെന്ന് പോലും നമുക്ക് തോന്നിയിട്ടില്ല. നമ്മൾ തിയറി ഇങ്ങനെ പറയുന്ന കേൾക്കുന്നതല്ലാതെ നമ്മൾ ഇതുവരെ സാക്ഷാത്കരിച്ചിട്ടില്ല നമ്മൾ ആത്മാവാണെന്ന്. നമ്മൾ ഇപ്പോഴും ശരീരബോധത്തിലാണ്. നമ്മള് ഒരു ശതമാനം വല്ലതും കൃഷ്ണാബോധത്തിലായിരിക്കും. ബാക്കി 99% നമ്മൾ ഭൗതിക ലോകത്തിൽ തന്നെയാണ്, ശരീരബോധത്തിലാണ് കഴിയുന്നത്. അപ്പോ എന്തുകൊണ്ടാണ് ഗുണപരമായിട്ട് ഭഗവാന്റെ അതേ ഗുണങ്ങളുള്ള ആത്മാവ് ഈ ശരീരത്തിൽ ഇരിക്കുമ്പോ അത് മനസ്സിലാക്കാത്ത എന്താണ്? മായ കാരണം. നമ്മളെല്ലാം ത്രിഗുണങ്ങൾ കൊണ്ട് ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ ശരീരം സ്വീകരിച്ച് ഈ ഭൗതിക ലോകത്തിൽ വന്നപ്പോ തൊട്ട് നമ്മൾ എന്താ, മായയുടെ 3 ഗുണങ്ങൾ, സത്വ രജസ് തമോ ഗുണങ്ങൾ കൊണ്ട് ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ മായയിൽ പെട്ട് കിടക്കുന്നത് കൊണ്ട് നമുക്ക് മനസ്സിലാകുന്നില്ല ഞാൻ ഈ ആത്മാവാണ്, ശരീരമല്ല എന്ന്. എന്നാൽ ഭഗവാൻ പറഞ്ഞു, ഈ പറയുന്ന മായാശക്തിയും ഭഗവാന്റെ ശക്തി തന്നെയാണല്ലേ. നമ്മൾ ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകത്തിൽ പഠിക്കുന്നുണ്ട്, മമ മായാ ദുരത്യയ, എന്റെ ഭഗവാൻ സൃഷ്ടിച്ച ഈ മായയെ തരണം ചെയ്യുക വളരെ പ്രയാസമാണ്. പക്ഷെ അത് എളുപ്പമാക്കാൻ സാധിക്കും. എപ്പോഴാണ് ഈ മായയെ തരണം ചെയ്യാൻ എളുപ്പമുള്ളത്? എപ്പോഴാണ്? ഭഗവാനെ ശരണാഗതി കളിക്കുക. ഹരിബോൾ. ആ ശ്ലോകം അറിയൂ? മമ മായ ദൈവീഹി ഏഷ ഗുണമയി മമ മായാ ദുരത്യയ മാമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. മായയെ തരണം ചെയ്യാൻ എങ്ങനെ സാധിക്കും? മാമേവ, എന്നെ മാത്രം ശരണം പ്രാപിച്ചാൽ. അവിടെ ഏവ എന്നുള്ള വാക്ക് വളരെ പ്രധാനമാണ്. വേറെ ആരെ ശരണം പ്രാപിച്ചാൽ നമുക്ക് മായയെ തരണം ചെയ്യാൻ സാധിക്കില്ല. മാമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തി. ഈ മായയെ തരണം ചെയ്യാൻ ഭഗവാന് ശരണം പ്രാപിക്കുക, ഭഗവാനിൽ എല്ലാം സമർപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഭക്തിയുത സേവനം ചെയ്ത് ഭഗവാനെ പ്രീതിപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും ഭഗവാൻ എന്ത് ചെയ്യും? നമ്മളെ ഈ മായയെ മറികടക്കാൻ, ഈ സാഗരത്തെ, ഭവസാഗരത്തെ മറികടക്കാൻ നമുക്ക് വളരെ എളുപ്പമായിരിക്കും. ഈ സാഗരത്തിനെ ഒരു ചെറിയ ഒരു പശുവിന്റെ കാൽക്കുളമ്പിന്റെ അത്രയും ജലമാക്കി കുറച്ചു തരാൻ ഭഗവാന് കഴിയും. ഭഗവാനിൽ ശരണം പ്രാപിച്ചാൽ നമുക്കതിന് സാധിക്കും. അങ്ങനെ നമ്മൾ ആത്മാവാണെന്ന് നമുക്ക് മനസ്സിലാക്കി, തിരിച്ച് ഭഗവാനുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലാക്കി ഭഗവാന്റെ അടുത്ത് തിരിച്ച് നമുക്ക് സേവനം ചെയ്യാൻ പോകാൻ സാധിക്കും. ഒരു ജീവൻ എല്ലാവിധത്തിലും ഭഗവാന് സമാനനാണെന്നല്ല ഏകത്വം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാവിധത്തിലും സമനല്ല. ഏതിലെ സമനായിട്ടുള്ളൂ? ഗുണങ്ങളിലെ ഏകത്വം മാത്രമേ ഉള്ളൂ. മഹാഭാഗവതനായ ഭക്തൻ സകല വസ്തുക്കളെയും ഭഗവാന്റെ ശക്തി വിശേഷണങ്ങളായി ദർശിക്കുന്നത് കൊണ്ട് എല്ലാത്തിലും ഏകത്വം ദർശിക്കുന്നു. കൃഷ്ണൻ ആത്മീയവും സച്ചിദാനന്ദ വിഗ്രഹ വിഭുവാണ്, നാം എങ്ങനെയാണ്? അണുവാണ്. അപ്പൊ ഈ ഒരു വ്യത്യാസമുണ്ട്. നമ്മൾ എല്ലാ രീതിയിലും ഭഗവാനും നമ്മളും തുല്യരല്ല. ഗുണത്തിൽ തുല്യമാണ്. നമ്മളും സച്ചിദാനന്ദമാണ്, ഭഗവാനും സച്ചിദാനന്ദമാണ്. പക്ഷെ ഭഗവാൻ എന്താണ്? വിഭുവാണ്, നമ്മൾ അണുവാണ്. വിഭു എന്ന് പറഞ്ഞാൽ സർവവും വ്യാപിച്ച് നമുക്ക് ചിന്തിക്കുന്നതിനെല്ലാം അപ്പുറമായിട്ടുള്ള അനന്തമായിട്ടുള്ളതാണ് ഭഗവാൻ. എന്നാൽ നമ്മളോ അതിന്റെ വെറും ഒരു അംശം മാത്രമാണ്, അണുവാണ്. അപ്പൊ ഈ ഒരു വ്യത്യാസത്തെ എങ്ങനെയാണ് പറയുന്നത്? ജീവഗോസ്വാമി ചൈതന്യ മഹാപ്രഭു നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിനെയാണ് എന്ത് പറയുന്നത്? അചിന്ത്യ ഭേദ അഭേദ തത്വം. തുല്യവുമാണ് എന്നാ വ്യത്യസ്തവുമാണ്. അതാണ് ഭേദം എന്ന് പറഞ്ഞാൽ വ്യത്യസ്തം, അഭേദം എന്ന് പറഞ്ഞാൽ വ്യത്യാസമില്ല. അപ്പം ഒരേ സമയം നമ്മളും ഭഗവാനും തുല്യരുമാണ്, ഒരേ സമയം നമ്മളും ഭഗവാനും
തുല്യരല്ല, വ്യത്യസ്തരുമാണ്. അതിനെയാണ് അചിന്ത്യ ഭേദ അഭേദ തത്വം. ഭേദം എന്ന് പറഞ്ഞാൽ വ്യത്യാസം, അഭേദം എന്ന് പറഞ്ഞാൽ വ്യത്യാസമില്ല. അപ്പൊ എവിടെയാണ് വ്യത്യാസം വരിക? നമ്മളും ഭഗവാനും തമ്മിൽ വ്യത്യാസം വരുന്ന ഏതിലാണ്? അളവില്. അളവില് വ്യത്യാസം വരുന്നുണ്ട് അല്ലെ? ഭഗവാൻ വിഭുവാണ്, നമ്മള് അണുവാണ്. അപ്പൊ അളവിൽ വ്യത്യാസം വരുന്നുണ്ട്. ഇനി ഏതിലാണ് വ്യത്യാസം ഇല്ലാത്തത്? ഗുണത്തിൽ വ്യത്യാസമില്ല. ഗുണത്തിൽ എന്ന് പറയുമ്പോൾ നമ്മളും സച്ചിദാനന്ദ വിഗ്രഹം, ഭഗവാനും സച്ചിദാനന്ദമാണ്, സച്ചിദാനന്ദ വിഗ്രഹമാണ്. അപ്പൊ ആ ഒരു കാര്യത്തിൽ നമുക്ക് വ്യത്യാസം വരുന്നില്ല. ഇവിടെ കാണാം, ഭഗവാൻ ക്ഷീരോദകശായി വിഷ്ണു പരമാത്മാവായിട്ട് എല്ലാവരുടെ ഉള്ളിലും വസിക്കുന്നു. സച്ചിദാനന്ദ വിഗ്രഹനായിട്ടുള്ള ഭഗവാനാണ് എല്ലായിടത്തും സർവവ്യാപിയായിട്ട് ഇരിക്കുകയാണ്. നമ്മൾ ജീവാത്മാവിന് ആ ഒരു ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയുന്നുള്ളൂ. ജീവാത്മാവ് ഒരു ശരീരത്തിൽ മാത്രം ഇരിക്കുന്നു. പക്ഷെ ഭഗവാനോ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുകയാണല്ലേ. ഏത് ശരീരത്തിലും ഭഗവാന് വസിക്കാൻ സാധിക്കും. എന്നാൽ നമ്മൾ ജീവാത്മാവിന് മറ്റു ശരീരത്തിൽ കയറി ഒരേ സമയത്ത് വസിക്കാൻ കഴിയോ? ഇല്ല. ഈ ശരീരം നശിക്കുമ്പോൾ അടുത്ത ശരീരത്തിൽ കയറാനേ പറ്റൂ. ഒരേ സമയം പല പല ശരീരങ്ങളിൽ ഇരിക്കാനായിട്ട് ജീവാത്മാവിന് സാധിക്കില്ല. അപ്പൊ അങ്ങനെ പല വ്യത്യാസങ്ങളുണ്ട് ഭഗവാനും നമ്മളും തമ്മിൽ. നമ്മൾ വെറും അണുവാണ്, ഭഗവാൻ വിഭുവാണ്. പരമോന്നതമായ പൂർണ്ണത്തിന്റെ അറിയപ്പെടുന്ന 80% ഗുണങ്ങളും വ്യക്തിഗത സ്ഫുലിംഗങ്ങൾക്ക് ഉണ്ട്. അപ്പൊ ഭഗവാന് 80% ഗുണങ്ങളുണ്ട്. എന്നാൽ അവ അളവിന്റെ കാര്യത്തിൽ ഭഗവാനോട് തുല്യരല്ല. ജീവാത്മാക്കൾ പരമപുരുഷന്റെ സൂക്ഷ്മ അംശങ്ങളാകയാൽ ഈ ഗുണങ്ങൾ അവയിലും ചെറിയ അളവിൽ കാണുന്നു. അപ്പൊ ഈ ഗുണം ഉണ്ടെങ്കിലും ആ ഗുണം ഏതളവിലാ? ഭഗവാന്റെ ആ ഗുണം കംപ്ലീറ്റ് ആയിട്ട് കിട്ടുന്നുണ്ടോ? ഇല്ല, അതിന്റെയും അളവ് കുറവാണ്. ചെറിയ അളവില് ഭഗവാന്റെ ഗുണങ്ങളെല്ലാം നമുക്കും ഉണ്ട്. ജീവാത്മാക്കൾ ബദ്ധാവസ്ഥയിലായാലും മുക്താവസ്ഥയിലായാലും അചിന്ത്യങ്ങളായ ഭഗവാന്റെ ശക്തികളെ അവയുടെ പരിമാണത്തിൽ അതിശയിക്കാനാവില്ല. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അപ്പൊ ഭഗവാന്റെ ശക്തിയാണ് ഈ കാണുന്നതെല്ലാം. അചിന്ത്യമാണ് ഭഗവാന്റെ ശക്തി. അപ്പൊ ഭഗവാന്റെ ഗുണങ്ങൾ ഈ ആത്മാവിനുണ്ട്. പക്ഷെ ആ അതേ അളവിലാണോ? ഗുണത്തിന്റെ അളവ് വളരെ കുറച്ചേ നമുക്കും ഉള്ളൂ. ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും അളവിൽ വളരെ ചെറുതായിട്ട്, നമ്മളെല്ലാം സൂക്ഷ്മ അംശങ്ങളാണ്. അല്ലാതെ ഭഗവാനെ പോലുള്ള എല്ലാ ശക്തികളും നമുക്ക് ലഭിക്കുകയില്ല. ജീവാത്മാക്കളെല്ലാം ഭഗവാന്റെ സൂക്ഷ്മ അംശങ്ങളാണ്. ഗുണങ്ങളുടെ അളവിലും വളരെ ചെറിയ അളവിലാണ് ഭഗവാന്റെ ഗുണങ്ങൾ നമുക്കുള്ളത്. അതിന് ഉദാഹരണം നമ്മള് പറയാറുണ്ട്. എന്താണ് ഒരു ഉദാഹരണം പറയാം? ഗുണത്തിലൊന്ന്, അളവിൽ വ്യത്യാസം. സമുദ്രത്തില് ഉപ്പിന്റെ അളവ് എല്ലാത്തിലും സമുദ്രത്തിൽ കൂടുതലായിരിക്കും. സമുദ്രത്തിലെ ഒരു തുള്ളി എടുത്താൽ ഹരി പോലെ അത് തന്നെ. സമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളവും സമുദ്രവും രണ്ടും ഉപ്പ് രസമാണ് അല്ലെ? രണ്ടും നോക്കിയാല് അതിന്റെ ഈ കെമിക്കൽ രണ്ടിനും ഉപ്പ് രസമാണ്. അപ്പോ ഗുണത്തിൽ ഒന്നാണ്. പക്ഷെ അളവെടുത്ത് നോക്കുമ്പോഴോ കടലെന്ന് പറഞ്ഞ അനന്തമായി കിടക്കുന്നു. പക്ഷെ ഒരു തുള്ളി വെള്ളം അത് വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റില്ല അല്ലെ? അപ്പൊ അളവിലുള്ള ആ വ്യത്യാസം. ശക്തിയും ശക്തിമാനും വ്യത്യസ്തരല്ലാത്തത് കൊണ്ട് അവിടെ ഏകത്വ ബോധമുണ്ട്. അപഗ്രഥന ദൃഷ്ടിയിലൂടെ ചൂടും പ്രകാശവും അഗ്നിയിൽ നിന്ന് ഭിന്നമാണെങ്കിലും ചൂടും പ്രകാശവും മാറ്റി നിർത്തിയാൽ അഗ്നി എന്ന വാക്കു തന്നെ അർത്ഥമില്ലാതാകും. അപ്പൊ അഗ്നിയെ ഇവിടെ ഭഗവാനോട് ഉപമിക്കുകയാണ്. അഗ്നിയുടെ ശക്തികളാണ്, എനർജീസ് ആണ്. എന്താണ്? ഹീറ്റ്, ലൈറ്റും ഹീറ്റും. അപ്പോ ഒരു അഗ്നി, തീയുടെ, ഫയറിന്റെ എനർജീസ് ഹീറ്റ് ആൻഡ് ലൈറ്റ് എന്ന് പറയും. അതേപോലെ അഗ്നിയുടെ ശക്തികളാണ് ചൂടും പ്രകാശവും. അതുപോലെ തന്നെ ഭഗവാന്റെ ശക്തികളാണ് ഈ കാണുന്നതെല്ലാം. എല്ലാം ഭഗവാന്റെ ശക്തികളാണ്. എന്നാൽ ആ ശക്തികൾ, ഭഗവാൻ എന്ന് പറയുമ്പോൾ ഈ ശക്തികളെല്ലാം ഉൾപ്പെടുന്നു. അതാണ് ഇവിടെ പറയുന്നത്. എല്ലാം ഭിന്നരാണെങ്കിൽ പോലും ഭഗവാന്റെ അംശങ്ങൾ തന്നെയാണ് എല്ലാം.
സംശ്ലേഷിക്കുമ്പോൾ പ്രകാശവും ചൂടും അഗ്നിയും എല്ലാം ഒന്ന് തന്നെ. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ എല്ലാം ഒന്ന് തന്നെ എന്ന് നമുക്ക് മനസ്സിലായി. ഇപ്പം ചൂട്, ഈ അഗ്നി എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് ചൂടും വെളിച്ചവും എല്ലാം വരുന്നുണ്ട്. എന്നാൽ ചൂടും വേറെയാണ്, വെളിച്ചവും വേറെയാണ്. അതാണ് അചിന്ത്യ ഭേദാഭേദം അഭേദം എന്ന് പറയുന്നത്. ഒരേ സമയം ഒന്നാണ്, ഏകത്വവും ഉണ്ട്, ഒരേ സമയം വ്യത്യാസവും ഉണ്ട്. അപ്പൊ നോക്കുമ്പോൾ എല്ലാം ഭഗവാന്റെ ശക്തികളാണ്. എന്താ ജീവാത്മാക്കൾ ഭഗവാന്റെ ഏത് ശക്തിയായിട്ട് വരും? ഭഗവാന്റെ 3 തരം ശക്തികളുണ്ട്. ഏതാണ്? ശക്തി ശക്തി തടസ്ഥ ശക്തി. വേറെ 2 ശക്തികൾ ഏതൊക്കെയാണ്? ബഹിർശക്തി അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി അല്ലെ? അപ്പൊ ഇതിൽ നോക്കുമ്പോ ബാഹ്യശക്തി അല്ലെങ്കിൽ ബഹിരംഗ ശക്തി. അപ്പൊ ബഹിരംഗ ശക്തി, അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി, ഇതെല്ലാം ആരുടെ ശക്തിയാണ്? ഭഗവാന്റെ ശക്തികളാണ്. എന്നാൽ അതിനെ വേർതിരിച്ച് നോക്കുമ്പോ ബഹിരംഗ ശക്തി എന്ന് പറയുന്നത് മായ ബഹിരംഗ ശക്തിയാണ്. അന്തരംഗ ശക്തി എന്ന് പറയുന്നാൽ ഭഗവാന്റെ യോഗമായ അന്തരംഗ ശക്തി വരുന്നുണ്ട്. മഹാമായയാണ് ബഹിരംഗ ശക്തിയിൽ വരുന്നത്. തടസ്ഥ ശക്തിയാണ് ഈ ജീവാത്മാക്കളെല്ലാം തടസ്ഥ ശക്തിയിൽ വരുന്നത്. അപ്പൊ ഭഗവാന്റെ ശക്തിയാണ് ഇതെല്ലാം. അങ്ങനെ നോക്കുമ്പോ എല്ലാരും ഒന്ന് തന്നെ, ഭഗവാന്റെ ശക്തികളാണ്. എന്നാൽ വേർതിരിച്ച് നോക്കുമ്പോ ഇത് ജീവാത്മാക്കളാണ്. അവരെല്ലാം ഭൗതിക ലോകവുമായി ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന ജീവാത്മാക്കളാണ് ഭൗതിക ലോകത്തുള്ളത്. ഈ ഭൗതിക ലോകവും നിയന്ത്രിക്കുന്ന മഹാമായ ഭഗവാന്റെ മറ്റൊരു ശക്തിയാണ്. പിന്നെ അന്തരംഗ ശക്തിയായിട്ടുള്ള യോഗമായ, അതും ഭഗവാന്റെ ശക്തിയിൽ, ആധ്യാത്മിക ലോകമെല്ലാം അന്തരംഗ ശക്തിയിൽ വരുന്നു. അപ്പൊ അത് വേർതിരിച്ചു നമുക്ക് കാണാൻ സാധിക്കും. അതേസമയം എല്ലാം ഒന്നും തന്നെയാണ്. അതാണ് ഈ ചൂടും വെളിച്ചവും വേറെ ആണ്, എന്നാൽ അഗ്നി എന്ന് പറയുമ്പോൾ അവിടെ ചൂടും വെളിച്ചവും എല്ലാം ഉൾക്കൊള്ളുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി നമ്മളിവിടെ എക്സാമ്പിൾ പറഞ്ഞു, നേരത്തെ പറഞ്ഞ അതേ എക്സാമ്പിൾ ആണ്. സമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളത്തിലെ ഉപ്പിന്റെ അളവിനെ മുഴുവൻ സമുദ്രത്തിൽ അടങ്ങിയിട്ടുള്ള ഉപ്പുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല. എന്നാൽ രാസഘടനാപരമായി ഒരു തുള്ളി ജലത്തിലെ ഉപ്പിന് സമുദ്രത്തിൽ മുഴുവനായി അടങ്ങിയ ഉപ്പിന്റെ ഗുണമുണ്ട്. അപ്പം രാസഘടന പ്രകാരം രണ്ടും ഉപ്പ് രസം തന്നെയാണ്. പക്ഷെ അളവിൽ എങ്ങനെയാണ്? സമുദ്രത്തിൽ അടങ്ങിയിരിക്കുന്ന ഉപ്പുമായിട്ട് നമുക്ക് ഒരിക്കലും ഒരു തുള്ളി ഉപ്പിനെ താരതമ്യം ചെയ്യാൻ സാധിക്കില്ല. ഇനി മറ്റൊരു ഉദാഹരണം എന്താണ്? തീപ്പൊരി, അഗ്നി. അപ്പൊ അഗ്നിയിൽ നിന്ന് ഉണ്ടാകുന്ന തീപ്പൊരി, അഗ്നിയുടെ ചൂടും, അഗ്നിക്കും ചൂടുണ്ട്, തീപ്പൊരിയിലും ചൂടുണ്ട്. പക്ഷെ അഗ്നിയിലുള്ള ചൂടിന്റെ അളവ് എങ്ങനെയാണ്? തീപ്പൊരിയിലുള്ള ചൂടിന്റെ അളവ് എങ്ങനെയാണ്? തീപ്പൊരിയുടെ ചൂടിന്റെ അളവ് വളരെ കുറവാണല്ലേ? തീപ്പൊരിയും കാണാം, അഗ്നിയും കാണാം, രണ്ടും ചൂട് തന്നെ വരും, പക്ഷേ അളവിൽ വ്യത്യാസം വരുന്നു. ഈ 2 ഉദാഹരണങ്ങൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഏകത്വം എന്ന് പറയുമ്പോ അടുത്ത പ്രധാനപ്പെട്ട കാര്യം, ഏകത്വം എന്ന് പറയുമ്പോ കുടുംബമോ രാഷ്ട്രമോ അതിലെ അംഗങ്ങൾ വ്യത്യസ്ത വ്യക്തികളാണെങ്കിലും അവർക്ക് ഒരേ താല്പര്യമുണ്ട്. ജീവജാലങ്ങൾ ഒരേ പരമോന്നത കുടുംബത്തിലെ അംഗങ്ങളായതിനാൽ അവരുടെ താല്പര്യങ്ങളും പരമോന്നത സത്തയുടെ താല്പര്യങ്ങളും വ്യത്യസ്തമല്ല. അപ്പൊ ഈ 3ാമത്തെ ഉദാഹരണം പറയുന്നത് എന്താണ്? താല്പര്യത്തിലുള്ള ഏകത്വം. നേരത്തെ നമ്മൾ ഗുണത്തിലുള്ള ഏകത്വമാണ് നേരത്തെ പറഞ്ഞത്. ഇപ്പൊ ഉപ്പ് രസം എന്ന് പറയുന്ന ഗുണത്തില് രണ്ടും ഉപ്പാണ്, പക്ഷെ അളവിൽ വ്യത്യാസമാണെന്ന് പറഞ്ഞു. തീപ്പൊരി എടുക്കുമ്പോഴും രണ്ടിലും തീയുടെ ഗുണമുണ്ട്, പക്ഷെ അളവിൽ വ്യത്യാസം എന്ന് പറഞ്ഞു. ഇനി ഇവിടെ പറയുന്ന 3ാമത്തെ കാര്യം ഏകത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? താല്പര്യത്തിൽ ഒരേ താല്പര്യം, ഏകത്വം. ആരൊക്കെ തമ്മിലുള്ള താല്പര്യത്തിൽ ഏകത്വം വരണം? നമ്മളുടെ ഭഗവാന്റെ താല്പര്യം എന്താണോ അതനുസരിച്ച് അത് തന്നെ ആയിരിക്കണം നമ്മുടെ താല്പര്യവും. അപ്പൊ ഭഗവാൻ എന്ത് ആഗ്രഹിക്കുന്നോ അതേപോലെ നമ്മൾ ജീവിക്കുക. ആ ഒരു ഏകത്വത്തിലാണ് പോകേണ്ടത്. അതിന് ഉദാഹരണം പറയുന്നതാണ് ഒരു രാഷ്ട്രം. ഇന്നലെ നമുക്കറിയാം, ഇന്നലെ വേൾഡ് കപ്പ് ക്രിക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാ ഇന്ത്യക്കാരുടെയും താല്പര്യം എന്താണ്? ഇന്ത്യ ജയിക്കണം എന്നുള്ള, അത് ഒരേ താല്പര്യമായിരുന്നു. പക്ഷെ ഇന്നലെ തോറ്റുപോയി. അപ്പോ ഒരു മറ്റു രാജ്യക്കാരുടെ, അതായത് ഇപ്പൊ ഓസ്ട്രേലിയക്കാരുടെ ആഗ്രഹം എന്താണ്? അവരുടെ രാജ്യം ജയിക്കണമെന്നാണ്. അപ്പൊ താല്പര്യം, ഒരു രാഷ്ട്രത്തില് താല്പര്യം എല്ലാം ഒരുപോലെ. അല്ലെ ഒരു കുടുംബത്തിൽ നിൽക്കുമ്പോൾ ആ കുടുംബത്തിൽ പല പല അംഗങ്ങളുണ്ട്. അതേപോലെ ഈ രാജ്യത്ത് പല പല വ്യക്തികളാണുള്ളത്. ഈ വ്യക്തികൾക്കെല്ലാം ഒറ്റ താല്പര്യമായിരുന്നു. അതേപോലെ നമ്മളെല്ലാരും ഭഗവാന്റെ
മക്കളാണ്, ഭഗവാന്റെ അംശങ്ങളാണ്. അപ്പൊ എല്ലാവർക്കും ഒരേ ഒരു താല്പര്യമായിരിക്കണം, എന്ത്? ഭഗവാനെ സേവിക്കുക. അപ്പൊ ആ താല്പര്യത്തിൽ വ്യത്യസ്തം ഇല്ല. പരമോന്നത സത്തയുടെ താല്പര്യവും നമ്മുടെ താല്പര്യവും ഒന്ന് തന്നെ ആയിരിക്കണം. ഒരു കുടുംബം എടുക്കുമ്പോ കുടുംബത്തിലെ ഗൃഹനാഥന് ഉള്ള താല്പര്യമായിരിക്കണം കുടുംബത്തിലെ മറ്റംഗങ്ങളും. അപ്പം കുടുംബം നല്ല സന്തോഷത്തോടും സമാധാനത്തോടും കൂടി മുന്നോട്ട് പോകും. എല്ലാരും അംഗങ്ങൾ പല പല വ്യക്തികളാണ്, മക്കള്, ഭാര്യ, കൊച്ചുമക്കള്, എല്ലാരും പല വ്യക്തികളാണെങ്കിലും അവർക്കൊരു കോമൺ ആയിട്ടൊരു താല്പര്യം കാണും. ആ താല്പര്യത്തിലായിരിക്കും മുന്നോട്ട് പോകും. അതേപോലെ ഈ നമ്മൾ ഈ ലോകം മൊത്തവും ഭഗവാന്റെ സൃഷ്ടിയാണ്. ആ പിതാവ്, ആ ഒരു കുടുംബത്തിലെ ഗൃഹനാഥൻ എന്ന പോലെ ഈ ലോകത്തിന്റെ പിതാവാണ് ഭഗവാൻ. ആ ഭഗവാന്റെ താല്പര്യം അനുസരിച്ച് അതേ താല്പര്യത്തോടു കൂടി മുന്നോട്ട് പോകണം. അപ്പൊ എല്ലാ ജീവജാലങ്ങളും ഒരേ പരമോന്നത കുടുംബത്തിലെ അംഗങ്ങളായതിനാൽ അവരുടെ താല്പര്യവും വ്യത്യസ്തമല്ല. ഓരോ ജീവിയും ആരുടെ പുത്രനാണ്? പരമാത്മാവിന്റെ, ഭഗവാന്റെ പുത്രരാണ്. അപ്പൊ ആ പുത്രന്മാരെല്ലാം പിതാവിന്റെ താല്പര്യം അനുസരിച്ച് പോകണം. അതാണ് ഏകത്വം. കൃഷ്ണന്റെ താല്പര്യം മാത്രമാണ് എല്ലാവരുടെയും, ഞങ്ങളുടെ താല്പര്യം. അപ്പൊ ഭക്തന്മാരുടെ താല്പര്യം എന്താണ്? ഭഗവാൻ എന്താഗ്രഹിക്കുന്നു, ഭഗവാനെ എങ്ങനെ തൃപ്തനാക്കാം, ഭഗവാനെ സേവ ചെയ്യാം. അല്ലാതെ സ്വന്തം കാര്യങ്ങളും സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്ന ചിന്തയൊന്നും ഭക്തന്മാർക്കില്ല. അവരെപ്പോഴും ഭഗവാന്റെ താല്പര്യം മാത്രം ഭഗവാൻ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും ഇഷ്ടം. ആ ഭഗവാനെ ഇന്ന് നമുക്ക് ഇങ്ങനെ സേവ ചെയ്യാം. പല പല അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിലും ഫൈനലി എല്ലാവരുടെയും ആഗ്രഹം എന്താണ്? ഭഗവത് സേവ മാത്രമാണ്. ഭഗവാനെ സേവിക്കുക, ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുക, ആ ഒരു താല്പര്യം മാത്രമാണ് ഭക്തന്മാർക്ക്. ഇവിടെ ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന എന്താണ്? മുകളിലത്തെ പടത്തിൽ എന്താ കാണിച്ചിരിക്കുന്നത്? ഹരേ കൃഷ്ണ. മനസ്സിലായില്ല? ഇവിടെ നമ്മൾ രണ്ട് കുട്ടികൾ ഇരിക്കുന്നു, രണ്ടമ്മമാരെ കാണാം. കൃഷ്ണനും ബലരാമനും. ആ, കൃഷ്ണനും പേരിടുകയാണല്ലേ. ഇവിടെ യശോദാമ്മയുണ്ട്, രോഹിണി മാതാവുണ്ട്, ഗർഗമുനി അവിടെ നാമകരണം ചെയ്യാനായിട്ടിരിക്കുന്നു. അവിടെ വസുദേവരുണ്ട്. അപ്പൊ ഇവിടെ എല്ലാരെയും താല്പര്യം ഒന്ന് തന്നെയാണ്. എല്ലാരും ഭഗവാനെ സേവ. ഇവിടെ നമുക്ക് കാണാം, വസുദേവർക്ക് അദ്ദേഹത്തിന്റെ കാൽ പാദുകം കൊച്ചു ഉണ്ണികൃഷ്ണൻ തലയിൽ വെച്ചുകൊണ്ട് വരികയാണ്. അപ്പൊ പിതാവിനെ സേവിക്കുന്നു. അപ്പൊ പിതാവിനെ സേവിക്കുന്ന പുത്രനായിട്ട് ഇവിടെ കാണിക്കുന്നു. ആരാണ്? പരമദിവ്യോത്തമ പുരുഷനാണ്. ഭക്തി കൊണ്ട് മാത്രമേ അദ്ദേഹം ആ കാൽപാദം തലയിൽ വെച്ചുകൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ ആ ഇദ്ദേഹത്തിന്റെ വാത്സല്യ ഭക്തിയിൽ അത്രയും സന്തുഷ്ടിയുള്ളത് കൊണ്ടാണ് ഭഗവാൻ ഒരു കൊച്ചുകുട്ടിയെ പോലെ ഇങ്ങനെ വരുന്നത്. അപ്പൊ നമ്മൾ ഭഗവാന്റെ താല്പര്യം അനുസരിച്ച് ഭഗവാന്റെ ഇഷ്ടത്തിനൊത്ത് നിൽക്കുമ്പോ തീർച്ചയായിട്ടും നമുക്ക് എന്താണ് ലഭിക്കുക? തീർച്ചയായിട്ടും നമുക്ക് ഈ ഭവസാഗരത്തിൽ നിന്നും മുക്തി ലഭിക്കും. ഭഗവാന്റെ താല്പര്യം അനുസരിച്ചാണ് മുന്നോട്ട് പോകേണ്ടത്. അങ്ങനെ പോകുമ്പോ അപ്പം എല്ലാ കാര്യങ്ങളും, ഇപ്പൊ വർണ്ണാശ്രമ ധർമ്മം തന്നെ ഇപ്പൊ ഉള്ളത് എന്തുകൊണ്ടാണ്? ഇതെല്ലാം ഭഗവാൻ സ്ഥാപിച്ചത് എല്ലാരും അവസാനം ഭഗവാനെ സേവിക്കുക. നമ്മളെ അവബോധം ശുദ്ധീകരിച്ച് നമ്മൾ ഭക്തിയിൽ മുന്നോട്ട് പോയി എന്താണ് ഭഗവാനെ മനസ്സിലാക്കി തിരിച്ച് ഭഗവത് ധാമത്തിലേക്ക് പോവുക. ഈ ഒരു താല്പര്യത്തോടു കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ഭഗവാൻ സൃഷ്ടിച്ച എല്ലാത്തിന്റെയും ഉദ്ദേശം അവസാനം ഭഗവത് സേവനമാണ്. എന്നാൽ നമ്മുടെ താല്പര്യം ഭഗവാന് തുല്യമല്ലെങ്കിൽ എന്താ സംഭവിക്കുക? അങ്ങനെയാണല്ലോ നമ്മുടെ ലോകത്തുള്ള 99.9% ആൾക്കാരും ഭഗവാന്റെ താല്പര്യത്തിനൊത്തല്ല ജീവിക്കുന്നത്. എന്തായിരിക്കും അവരുടെ അവസ്ഥ? അതെ, മർത്യലോകത്തിലേക്ക് പുനരധി മരണം. അപ്പൊ അവരുടെ ആഗ്രഹങ്ങൾ പലതാണല്ലേ. അവർക്ക് ഭൗതികമായിട്ട് കൂടുതൽ മുന്നോട്ട് പോവുക, സാമ്പത്തികമായിട്ട് വളരുക,
പ്രശസ്തി കിട്ടുക, പേരും പ്രശസ്തി കിട്ടുക. ചില ആൾക്കാർക്ക് ഇതൊന്നും വേണ്ട, ഭൗതികമായിട്ടുള്ളത് വേണ്ട, എനിക്ക് ഉയർന്ന ലോകങ്ങളിലേക്ക് പോകണം, സ്വർഗലോകങ്ങൾ ലക്ഷ്യമിട്ട് ഒരുപാട് പുണ്യകർമ്മങ്ങൾ, എനിക്ക് കുറെ പുണ്യം കിട്ടും, അങ്ങനെ പുണ്യം കിട്ടിയാൽ എനിക്ക് സ്വർഗത്ത് പോയി അവിടെ പോയി ആസ്വദിക്കാം എന്ന് ചിന്തിക്കുന്നത്. അപ്പൊ അവരുടെ എല്ലാം ലക്ഷ്യം പലതാണ്. അവിടെ ഭഗവാൻ അവരുടെ ചിന്തയിൽ വരുന്നില്ല. എല്ലാരും സ്വന്തം ഇഷ്ടത്തിനൊത്ത് അവരുടെ താല്പര്യം അനുസരിച്ച് സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുകയാണ്. അപ്പൊ അവർക്ക് എന്താണ്, അവരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കും ഭഗവാൻ. ശരി, അവിടെ പൊയ്ക്കോ, നിങ്ങള് സ്വർഗലോകത്ത് പോകാൻ ആഗ്രഹമുള്ളവര് സ്വർഗലോകത്ത് പൊയ്ക്കോളൂ. പക്ഷെ അവിടെ എന്താണ്, അവിടുത്തെ പുണ്യം തീരുമ്പോ വീണ്ടും ഇവിടെ ജനനം എടുക്കേണ്ടി വരും. അപ്പൊ ഇങ്ങനെ ചിലപ്പോ താഴോട്ട് പോവും, നമ്മുടെ ആ ജയൻ വീല് പോലെ മുകളിലോട്ടും താഴോട്ടും ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. ചിലപ്പോ അധമ ലോകത്തിലേക്കും പോകും, എന്നാൽ ചിലപ്പോ പുണ്യങ്ങൾ ചെയ്യുമ്പോൾ ഉയർന്ന ലോകങ്ങളിലേക്ക് പോകും. എങ്ങനെ പോയാലും ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കില്ല. അതാണ് താല്പര്യം, ഭഗവാനുമായിട്ടുള്ള താല്പര്യം. ആ താല്പര്യത്തിൽ ഏകത്വം ഇല്ലെങ്കിൽ ഉള്ള കുഴപ്പമാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. അവരെല്ലാം അധമ ലോകത്തിൽ അല്ലെങ്കിൽ ഉയർന്ന ലോകത്തിലേക്ക് ഇങ്ങനെ മുകളിലോട്ടും താഴോട്ടും പൊയ്ക്കൊണ്ടേയിരിക്കും. അപ്പൊ എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കുക ഭഗവാന്റെ താല്പര്യം എന്താണെന്ന്? എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? ഇതാണ് ഞാൻ, ഭഗവാൻ ഇഷ്ടമുള്ള ഇന്ന കാര്യങ്ങളാണ്, അപ്പൊ ഞാൻ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇതൊക്കെ എങ്ങനെ മനസ്സിലാക്കാം നമുക്ക്? ഒരു പരമ്പരയിലൂടെ. ആ, പറഞ്ഞോളൂ മാതാജി. ആചാര്യന്മാരിൽ നിന്നും. അതെ, ഗുരുശിഷ്യ പരമ്പരയിലൂടെയുള്ള ആചാര്യന്മാരിൽ നിന്നും, ആ ഗുരുശിഷ്യ പരമ്പരയിൽ വരുന്ന ഭക്തന്മാരിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുക, ഭഗവാനെ കുറിച്ച് കേൾക്കുക, അങ്ങനെ കേട്ട് മനസ്സിലാക്കുക. ഭഗവാന്റെ കാരുണ്യം കിട്ടുമ്പോൾ നമുക്ക് നമ്മുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം മാറി ഭഗവാന്റെ താല്പര്യത്തിനൊത്ത് നമ്മൾ ജീവിക്കാൻ. നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നത്, ഇപ്പൊ തന്നെ കുറച്ച് നാളായിട്ട് നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ നമ്മളുടെ പ്രയോറിറ്റി മാറി. പണ്ട് നമുക്ക് നമ്മുടെ ഫസ്റ്റ് എന്റെ മക്കള്, എന്റെ കുടുംബം, അത് കഴിഞ്ഞ് സമയം കിട്ടുമ്പോൾ നമ്മൾ ഭക്തിയൊക്കെ ചെയ്യും. സന്ധ്യയ്ക്ക് ഒന്ന് വിളക്ക് കത്തിക്കും, അല്ലെ രാവിലെ ഒന്ന് കുളിച്ച് വിളക്ക് കത്തിക്കും. ബാക്കി സമയം ഫുള്ള് നമ്മളെ കുടുംബത്തിന് വേണ്ടി ഒരു 5-10 മിനിറ്റ് മാത്രം നമ്മള് ഒന്ന് പിന്നെ എന്തെങ്കിലും വിഷമം വരുമ്പോഴൊക്കെ ദൈവമേ എന്ന് വിളിച്ച് എനിക്ക് ഇങ്ങനെയൊക്കെ വന്നല്ലോ, ഇങ്ങനെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ നമുക്ക് എങ്ങനെ മനസ്സിലായി? ഇപ്പൊ നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്? നമ്മുടെ പറഞ്ഞോളൂ മാതാജി. ചിട്ടയായിട്ട് നമ്മൾ 16 മാല ജപിക്കും. കിട്ടുന്ന സമയമൊക്കെ ഭഗവാനെ കുറിച്ച് കേൾക്കാൻ. ഇപ്പൊ തന്നെ ഇത്രയും സമയം നമുക്ക് മറ്റ് പല കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് നമ്മൾ ഭഗവാന് വേണ്ടി സമയം ചെലവഴിക്കുകയാണ്. കാരണം നമുക്ക് മനസ്സിലായി ഭഗവാന്റെ താല്പര്യം എന്താണ്. അപ്പൊ ഇവിടെ ഒരു ഭഗവാന്റെ താല്പര്യം, ഭഗവത് സേവനമാണ് ഇപ്പൊ ചെയ്യുന്നത്. നമ്മൾ ശ്രവണവും കീർത്തനവും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഭഗവത് സേവനമാണ്. ഭഗവാന്റെ താല്പര്യം അത് തന്നെയാണ്. അവിടെ ഒരു ഏകത്വം, ഇതാണ് താല്പര്യത്തിലുള്ള ഏകത്വം. കൂടാതെ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ 16 മാല ജപിക്കുന്നു, ഏകാദശി വ്രതങ്ങൾ, വൈഷ്ണവ കലണ്ടറിൽ വരുന്ന എല്ലാ വ്രതങ്ങളും അനുഷ്ഠിക്കുന്നു, ഭഗവാനെ കുറിച്ച് കൂടുതൽ കേൾക്കുന്നു, മറ്റുള്ളവർക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു, നമ്മള് ഭഗവാനെ കുറിച്ചുള്ള ഗ്രന്ഥങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നു. അങ്ങനെ കൂടുതൽ സമയം നമ്മൾ ഭഗവാന് വേണ്ടി മാറ്റിവെക്കാൻ തുടങ്ങി. അപ്പൊ അതെല്ലാം നമ്മൾക്ക് ഭക്തന്മാരിൽ നിന്ന് കിട്ടിയ ആ ഗുരുശിഷ്യ പരമ്പരയിൽ കൂടെയുള്ള ഗുരുവിൽ നിന്ന് കിട്ടിയ ആ പരമ്പരയെ കൂടെ കിട്ടിയ കാരുണ്യമാണ്. അങ്ങനെ നമ്മുടെ കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്യാൻ തുടങ്ങി. നമുക്ക് വേറെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ ഭഗവാനെ കുറിച്ച് കൂടുതൽ കേൾക്കാനും നാമം ജപിക്കാനും ഒക്കെ സമയം കണ്ടെത്താൻ തുടങ്ങി. അതാണ് താല്പര്യം, കൃഷ്ണന്റെ താല്പര്യം. അതാണ് ഭക്തന്മാരുടെയും താല്പര്യം. ആത്മീയ സത്തകൾ ആനന്ദത്തിനായി ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളവരാണ്. ആനന്ദമയോഭ്യാസാത് എന്ന വേദാന്ത സൂത്രം പ്രസ്താവിക്കുന്നു. അതായത് ഭഗവാൻ ഉൾപ്പെടെയുള്ള എല്ലാ ആത്മീയ സത്തകളും പ്രകൃതിയ ശാശ്വത ആനന്ദത്തിനായി ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളവരാണ്. ഈ ആനന്ദമാണ് ആത്മാവിനുള്ളത്. എല്ലാ ആത്മാക്കളും ആ ആനന്ദത്തിനായിട്ട് ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷെ എന്താ സംഭവിക്കുന്നത്? ആനന്ദം ഒന്നും നമുക്കില്ലല്ലേ? എന്തുകൊണ്ട് ആനന്ദം ഇല്ലാത്തത്? നമുക്ക് ആനന്ദം കിട്ടുന്നുണ്ടോ?
നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോഴും ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആനന്ദം കിട്ടും. പക്ഷെ ഭൗതിക ലോകത്തോട്ട് ചെല്ലുമ്പോഴത്തേക്കും അങ്ങോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഈശോ ഇനി അങ്ങോട്ട് പോകണ്ട, അവിടെ എപ്പോഴും ഓരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ ആത്മാവ് ആനന്ദത്തിനായിട്ട് ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ്. ആ ആനന്ദം നമുക്ക് കിട്ടുന്നില്ല. കാരണം എന്താണ്? നേരത്തെ പറഞ്ഞ അതേ റീസൺ. നമ്മളെല്ലാരും ശരീരത്തിൽ പെട്ടിരിക്കുകയാണ്. ഭൗതിക ശരീരത്തിൽ കുടുങ്ങി കഴിയുന്ന ജീവസത്ത നിരന്തര ആനന്ദം അന്വേഷിക്കുകയാണ്. പക്ഷെ എന്നാൽ അവ തെറ്റായ തലത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ഈ ശരീരത്തിൽ കുടുങ്ങിക്കിടന്ന് ആനന്ദം അന്വേഷിക്കുമ്പോൾ നമുക്ക് കിട്ടില്ല. ഈ ശരീരത്തിൽ നിന്ന് വെളിയിൽ പോയി മഹാഭാഗവതന്റെ വീക്ഷണത്തിൽ എത്തുമ്പോഴാണ് നമുക്ക് ആ ഒരു തലത്തിലെത്തിയാലേ നമുക്ക് ആ ആനന്ദം മനസ്സിലാകുകയുള്ളൂ. ശരീരബോധത്തിൽ ഇരിക്കുമ്പോൾ നമുക്കൊരിക്കലും ആത്മാവിന്റെ ആ ആനന്ദം മനസ്സിലാക്കാൻ സാധിക്കില്ല. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഇവിടെ നമുക്കറിയാം ഓരോ ജീവാത്മാവും ഓരോ ഗുണത്തിനനുസരിച്ച് ഓരോ ശരീരം സ്വീകരിക്കുകയാണ്. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. ഈ ശരീരത്തിൽ ഇരുന്നാൽ നമ്മൾ ചെയ്യുന്ന കർമ്മം അനുസരിച്ച് മനുഷ്യർക്ക് മാത്രമേ കർമ്മമുള്ളൂ, മൃഗങ്ങൾക്ക് കർമ്മമില്ല. അതറിയാലോ. താഴ്ന്ന തരം ജീവജാലത്തിൽ വന്നാൽ അവര് ഇങ്ങനെ ഓരോന്നും ജലത്തിലുള്ള ജീവജാലങ്ങൾ, പിന്നെ ഇവിടെ നമുക്ക് ഇൻസെക്ട്സിനെ കാണാം, പിന്നെ ഉരകങ്ങൾ, പക്ഷികൾ, മൃഗങ്ങൾ, അങ്ങനെ പിന്നീടാണ് അവസാനമാണ് 54 ലക്ഷം ജീവജാലങ്ങളിൽ 4 ലക്ഷം മാത്രം വരുന്നതാണ് മനുഷ്യ സമൂഹം. അപ്പൊ ആ മനുഷ്യരിൽ വന്നെത്തും. അവിടെ കർമ്മം ബാധിക്കും. ഇവിടെ നമ്മൾ ചെയ്യുന്ന നല്ല കർമ്മവും ചീത്ത കർമ്മവും ഒക്കെ അനുസരിച്ച് ഒന്നെങ്കിൽ നമ്മൾ മൃഗത്തിനെ പോലെയുള്ള ശരീരം ലഭിക്കും, അല്ലെങ്കിൽ ഉയർന്ന ശരീരം ലഭിക്കും. നല്ലതും ചീത്തയുമായ യോനികളിൽ ഇങ്ങനെ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഓരോ ആത്മാവും. അപ്പൊ നമ്മൾ എങ്ങനെ ആസ്വദിക്കും? നിർഗുണനായി. നിർഗുണം എന്ന് പറഞ്ഞാൽ ഗുണമൊന്നും ഇല്ലാതെ എന്നല്ല, ഭൗതിക ഗുണങ്ങൾ ഇല്ലാതെ ആ തലത്തിൽ പരമപുരുഷൻ തന്റെ എണ്ണമറ്റ കൂട്ടുകാരുമൊത്ത് ആനന്ദം അനുഭവിക്കുന്നു. അപ്പൊ ഭൗതികമായിട്ടുള്ള ഗുണങ്ങൾ ഇല്ലാതെ ഉള്ള അവസ്ഥയാണ് നിർഗുണം. ആ നിർഗുണ അവസ്ഥയിലെത്തിയാൽ നമുക്ക് ആ ആനന്ദം അനുഭവിക്കാൻ സാധിക്കും. മഹാഭാഗവതനായിട്ടുള്ള വ്യക്തി നിർഗുണ അവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഒന്നും ഭൗതികമായി കാണുന്നില്ല. അദ്ദേഹം ആത്മതലത്തിലാണ്. താനും ഭഗവാനും ആരാണെന്നുള്ള ബന്ധം മനസ്സിലായ വ്യക്തിയാണ്. ഭൗതികമായിട്ടുള്ള ഒരു ഗുണങ്ങളും അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിന് അറിയാം താൻ 5 രസത്തിൽ ഏതോ ഒരു രസത്തിൽ ഭഗവാനെ സേവിക്കുകയാണ്. ഏതൊക്കെയാണ് 5 രസം? ഭഗവാനെ സേവിക്കുന്ന 5 രസങ്ങൾ ഏതൊക്കെയാണ്? ശാന്തരസം, ശാന്തരസം, വാത്സല്യം, മാധുര്യം. ശാന്തരസം, ദാസ്യരസം, സാഖ്യരസം, വാത്സല്യരസം, മാധുര്യരസം. അപ്പൊ ഈ മഹാഭാഗവതനായിട്ടുള്ള വ്യക്തിക്ക് താൻ ഭഗവാനുമായിട്ടുള്ള ബന്ധം ഏതാണ് എന്ന് വ്യക്തമായിട്ട് അറിയാം. ആ ബന്ധം ചിലപ്പോ സാഖ്യരസത്തിലായിരിക്കും, അല്ലെങ്കിൽ മാധുര്യരസത്തിലായിരിക്കും, വാത്സല്യ ഏതോ ഒരു രസത്തിലാണ് എന്ന് അവർക്ക് മനസ്സിലാകും. അങ്ങനെയുള്ള വ്യക്തി നിർഗുണനാണ്. ഭൗതികമായിട്ടുള്ള ഗുണങ്ങളില്ല. പരമപുരുഷനുമായിട്ടുള്ള തന്റെ ബന്ധം അറിഞ്ഞ് എപ്പോഴും ആ ഒരു ആനന്ദ തലത്തിൽ നിൽക്കുന്ന വ്യക്തികളായിരിക്കും. ആ തലത്തിൽ പരമപുരുഷൻ തന്റെ എണ്ണമറ്റ കൂട്ടുകാരുമൊത്ത് ആനന്ദം അനുഭവിക്കുന്നു. ആസ്വാദനത്തിന്റെ യഥാർത്ഥ കേന്ദ്രം പരമപുരുഷനായതിനാൽ ആനന്ദജന്യമായ വസ്തുക്കളെ സംബന്ധിച്ച് ഒരിക്കലും ഏറ്റുമുട്ടലില്ല. നാം എല്ലാം ഒരേ അതീന്ദ്രിയ താല്പര്യത്തോടെ ഇതിൽ പങ്കുചേർന്ന് ഭഗവാനോടൊപ്പം ജീവിതം ആസ്വദിക്കേണ്ടവരാണ്. നമ്മൾ എല്ലാവരും ഈ ആധ്യാത്മികത സ്വീകരിക്കാത്തവരാണെങ്കിൽ പോലും എല്ലാ ജീവജാലങ്ങളും, പക്ഷികളാണെങ്കിലും മൃഗങ്ങളാണെങ്കിലും ഉരകങ്ങളാണെങ്കിലും ആരായാലും എല്ലാരും എന്താണ്? അവസാനം ഭഗവാനോടൊപ്പം ജീവിതം ആസ്വദിക്കേണ്ടവരാണ്. അതേ താല്പര്യത്തോടുകൂടി ഭഗവാനെ സേവ ചെയ്യുക എന്ന ആ താല്പര്യത്തോടു കൂടി നമ്മൾ പങ്കുചേരേണ്ടതാണ്. എന്നാലേ നമുക്ക് ആ ആനന്ദം ആസ്വദിക്കാൻ സാധിക്കും. അതാണ് ആത്മീയ താല്പര്യത്തിന്റെ ഉന്നത തലം. ഏകാത്മകതയുടെ ഈ പരിപൂർണ രൂപം സാക്ഷാത്കരിക്കുന്നതോടെ മായയുടെ വിലാപത്തിന്റെ അവസ്ഥ ഇല്ലാതാകും. ഈ ഒരു അവസ്ഥയിൽ എത്തിയാൽ ഏകത്വം, ഭഗവാനും നമ്മളും തമ്മിൽ ഗുണത്തിലുള്ള ഏകത്വം
താല്പര്യത്തിലുള്ള ഏകത്വം. ഈ ഏകത്വത്തിൽ എത്തിയാൽ മായ നമ്മളെ ബാധിക്കില്ല. അതാണ് മഹാഭാഗവതനായിട്ടുള്ള വ്യക്തിയെ മായ ബാധിക്കില്ല. നമ്മൾ ഉപദേശാമൃതത്തിൽ പഠിച്ചു ഭക്തിയുടെ പല ഘട്ടങ്ങളുണ്ട്. ഏതൊക്കെയാണ് 9 ഘട്ടങ്ങൾ? ഭക്തിയുടെ 9 ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ. ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ഭാവപ്രേമം, ആസക്തി, ഭാവ, പ്രേമം. അതിൽ ഈ ഭാവ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ ഭാവ സ്റ്റേജിലെത്തി അതിന്റെ പക്വഭാഗം എത്തുമ്പോൾ ഭാവയുടെ പക്വത്തിലെത്തുമ്പോഴാണ് പ്രേമത്തിലെത്തുന്നത്. അപ്പൊ ഈ ഭാവ സ്റ്റേജ് പക്വമാകുന്ന ആ ഒരു അവസ്ഥയിലോട്ട് വരുമ്പോ മായാദേവി തന്നെ തൊഴുകൈകളോട് നിന്ന് കൂപ്പി പിന്മാറും. മായ ബാധിക്കില്ല. ആ അവസ്ഥ ഇല്ലാതായി മാറും. മായയുടെ വിലാപത്തിന്റെയും അവസ്ഥ ഇല്ലാതായി മാറുന്ന ആ ഒരു ഘട്ടത്തിലേക്ക് എത്തും. മഹാഭാഗവതനായിട്ടുള്ള വ്യക്തി പ്രേമഭക്തിയില് ഉള്ള പ്രേമ സ്റ്റേജിലുള്ള വ്യക്തിയാണ്. ആ തലത്തിലുള്ള വ്യക്തി ആത്മീയ തലത്തിലാണ്. അദ്ദേഹത്തിന് 24 മണിക്കൂറും ഭഗവാനെ മാത്രമേ ദർശിക്കാൻ കഴിയൂ. ഉറക്കത്തിലാണെ പോലും ഭഗവാനെ ദർശിച്ച് ഭഗവാനെ സേവനം ചെയ്യുകയാണ്. അപ്പൊ ഏത് സമയവും ഭഗവാനെ തൃപ്തിപ്പെടുത്തുക എന്നുള്ള ചിന്ത മാത്രമുള്ള ആ അവിടെയുള്ള ആ താല്പര്യത്തിലുള്ള ഏകത്വം അദ്ദേഹത്തിൽ എപ്പോഴും കാണും. അങ്ങനെ പരിപൂർണത സാക്ഷാത്കരിക്കുന്ന വ്യക്തിയാണ് ആര്? മഹാഭാഗവതൻ. അദ്ദേഹത്തിനെ ഒരിക്കലും മായയുടെ വിലാപങ്ങൾ അലട്ടുകയില്ല. കാരണം അദ്ദേഹത്തിന് അറിയാം എന്താണ് 5.29 ഈ ശ്ലോകം ഏതാണ്. ഞാൻ അതിന്റെ വിവർത്തനം പറയാം. ശ്ലോകം ഏതാന്ന് പറയണം. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തുക്കളുടെ അഭ്യുദയകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. കറക്റ്റ് ആണ്. ഭോക്താരാം യജ്ഞ തപസാം സർവലോകമഹേശ്വരം. ഹരി ബോൽ. ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി പൃച്ഛതി. അപ്പൊ ശാന്തി നേടാനുള്ള ഒരു ഉപായമാണ് നമുക്ക് പ്രഭുപാദർ പറഞ്ഞത്. പീസ് ഫോർമുല. അതാണ് 5.29 ശ്ലോകം. പീസ് ഫോർമുല എന്ന് പറയും. എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ഭഗവാനാണ്. എല്ലാ ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപതിയാണ് ഭഗവാൻ. എല്ലാ ജീവജാലങ്ങളുടെയും അഭ്യുദയകാംക്ഷിയുമാണ് താന് എന്ന് മനസ്സിലാക്കിയ വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പൊ ഇത് മനസ്സിലാക്കിയ വ്യക്തിയാണ് മഹാഭാഗവതൻ. അദ്ദേഹം അത് വ്യക്തമായി മനസ്സിലാക്കിയത് കൊണ്ട് ഭൗതിക ക്ലേശങ്ങളൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. 7.14 പറയുന്നു, ഭഗവത് പാതാരവിന്ദങ്ങളിൽ ശരണം പ്രാപിച്ചവർക്ക് മാത്രമേ കർശനമായ പ്രകൃതി നിയമങ്ങളെ അതിജീവിക്കാൻ കഴിയുകയുള്ളൂ. സകലവിധ വ്യാമോഹവും ഉത്കണ്ഠയും അകറ്റി വിഭിന്നമായ താല്പര്യങ്ങൾക്കിടയിലും ഐക്യമുണ്ടാകണമെങ്കിൽ പരമപുരുഷനെ നമ്മുടെ പ്രവർത്തനങ്ങളുടെയും കേന്ദ്രമാക്കണം. 7.14 പറയുന്നതാണ്, ദൈവീഹേഷ ഗുണമയി മമ മായ ദുരത്യയ മാമേവയെ പ്രപത്യന്തേ മായാമേതാം തരന്തി. ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ ശരണം പ്രാപിച്ചവർക്ക് പ്രകൃതി നിയമങ്ങളെ അതിജീവിക്കാൻ സാധിക്കും. അങ്ങനെ ഉത്കണ്ഠകൾ അകറ്റി നമ്മള് ഐക്യം ഉണ്ടാകണം. പരമപുരുഷന്റെ പ്രവർത്തനങ്ങളെ കേന്ദ്രീകരിച്ച് വേണം നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ. ഭഗവാന്റെ താല്പര്യത്തെ സേവിക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് ആത്മഭൂത താല്പര്യം ഗ്രഹിക്കാൻ കഴിയുകയുള്ളൂ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവന് അത് നിഷ്പ്രയാസം സാധിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞു അത്. ഇനി ആത്മഭൂതവും ബ്രഹ്മഭൂതവും. ഇവിടെ ആത്മഭൂതം എന്ന് പറഞ്ഞാലും നമ്മൾ ഭഗവത്ഗീതയിൽ 18-ാം അധ്യായത്തിൽ 54-ാമത്തെ ശ്ലോകമാണ്. ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി. ആ ശ്ലോകത്തിൽ പറയുന്ന ബ്രഹ്മഭൂതവും ഇവിടെ പറയുന്ന ആത്മഭൂതവും ഒന്ന് തന്നെയാണ് എന്ന് പ്രഭുപാദർ പർപ്പോട്ടിൽ പറയുന്നുണ്ട്.
പരമോന്നതനായ ആത്മാവ് അഥവാ പരമാത്മാവ് പരമപുരുഷൻ തന്നെയാണ്. ജീവസത്തകളെല്ലാം സൂക്ഷ്മാംശങ്ങളായ ആത്മാക്കളാണ്. അപ്പൊ ജീവാത്മാക്കളെല്ലാം പരമപുരുഷനായ പരമാത്മാവിന്റെ സൂക്ഷ്മ അംശങ്ങളാണ്. അപ്പൊ എന്താണ് ആ അംശങ്ങൾ ചെയ്യേണ്ടത്? ആ പരമപുരുഷനെ സേവിക്കുക. അപ്പൊ ആ ഒരു അവസ്ഥയിൽ ആത്മഭൂതം അല്ലെങ്കിൽ ബ്രഹ്മഭൂത അവസ്ഥയിൽ എത്തിയ വ്യക്തിക്ക് ഒരു ശോകവും ഇല്ല, സന്തോഷവും ഇല്ല, എപ്പോഴും ശാന്തമായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവർ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുകയാണ്. ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, ഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ ആത്മഭൂത അവസ്ഥ അല്ലെങ്കിൽ ബ്രഹ്മഭൂത അവസ്ഥയിലെത്തിയ വ്യക്തി എന്താണ് ചെയ്യുന്നത്? എല്ലാരിലും ഭഗവാനെ ദർശിക്കുകയാണ്. ആരോടും ഒരു വിദ്വേഷമില്ല, ഒരാഗ്രഹവുമില്ല, ദുഃഖം അലട്ടുന്നേ ഇല്ല. എന്തൊക്കെ സംഭവിച്ചാലും അദ്ദേഹം പരമാനന്ദത്തിലാണ്. ഭൂമി കുലുങ്ങിയാലും ഈ ഭൂമി നശിക്കാൻ പോകുന്നു എന്ന് അറിഞ്ഞാൽ പോലും അദ്ദേഹത്തിന് എന്താ? പരമാനന്ദം മാത്രമാണ്. ഏത് സമയവും ഭഗവാനെ സേവിക്കുക എന്ന ചിന്തയിൽ മാത്രം മുഴുകിയിരിക്കുന്ന വ്യക്തിയാണ് വിശുദ്ധ ഭക്തനായിട്ടുള്ള ആ മഹാഭാഗവതൻ, ബ്രഹ്മഭൂത അവസ്ഥയിലുള്ള വ്യക്തി. അതാണ് അതേ അവസ്ഥ തന്നെയാണ് ആത്മഭൂതം എന്ന് പറയുന്ന അവസ്ഥയും അത് തന്നെയാണ് എന്ന് പ്രഭുപാദർ ഇവിടെ പറയും. വ്യക്തിഗതരായ സൂക്ഷ്മാംശങ്ങളായ ആത്മാക്കളെല്ലാം പരിപാലിക്കുന്നത് പരമാത്മാവ് തന്നെയാണ്. കാരണം പരമപുരുഷൻ അവരുടെ പ്രേമത്തിൽ നിന്ന് ആനന്ദം അനുഭവിക്കാൻ താല്പര്യപ്പെടുന്നു. സ്വന്തം സന്തുഷ്ടിക്ക് വേണ്ടി പിതാവ് സന്താനങ്ങളിൽ കൂടി സ്വയം വിസ്തരിച്ച് അവരുടെ രക്ഷണം നടത്തുന്നു. പിതാവിനെ അനുസരിക്കുന്നത് ഏകത്വവും ആനന്ദവും നൽകുന്നു. അപ്പൊ എല്ലാവരുടെയും പിതാവ് ആരാണ്? പരമപുരുഷൻ, പരമാത്മാവാണ്. എല്ലാരെയും നിലനിർത്തുന്നതും പരിപാലിക്കുന്നതുമെല്ലാം പരമാത്മാവായിട്ടുള്ള ഭഗവാനാണ്. അപ്പൊ ആ ഭഗവാന്റെ പ്രേമത്തിൽ നിന്ന് ആ ഭഗവാനെ സേവിക്കുമ്പോൾ നമുക്ക് ആനന്ദം ലഭിക്കും. കാരണം ഭഗവാൻ എന്താണ് നമ്മളുടെ കൂടെ വന്നിരിക്കുന്നത്? എല്ലാവരുടെയും ഉള്ളിൽ പരമാത്മാവായിട്ട് ഭഗവാൻ വന്നിട്ടുണ്ട്. ഭഗവാൻ എന്തിനാ ഈ കൂടെ വരുന്നത്? എന്ന് നമ്മൾ തിരിച്ചു വരുമെന്ന് ഭഗവാൻ കാത്തിരിക്കുകയാണ്. നമ്മൾ ആനന്ദം മാത്രം അനുഭവിക്കുന്ന ആത്മാക്കളാണ്. പക്ഷെ ഈ ശരീരം സ്വീകരിച്ചത് കൊണ്ട് നമുക്ക് അതിന് സാധിക്കുന്നില്ല. ത്രിഗുണങ്ങളിൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ പിതാവ് അവരെ രക്ഷിക്കാൻ കൂടെ നിൽക്കുന്നു. നമുക്ക് പല പല അവസരങ്ങൾ തരുന്നു. ആചാര്യന്മാരെ കൂടെയും ഭക്തന്മാരെ കൂടെയും ഭഗവത്ഗീതയെ തരുന്നു, പ്രസാദം വിതരണം ചെയ്യുന്നു, തെരുവുകളിലെല്ലാം നാമസങ്കീർത്തനം നടത്തുന്നു. അങ്ങനെയെങ്കിലും പുണ്യം കിട്ടി, നമുക്ക് ആ സുകൃതി കിട്ടി തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോകാൻ ഭഗവാൻ നമ്മളെക്കാൾ കൂടുതൽ താല്പര്യപ്പെടുന്നത് ഭഗവാനാണ്. തന്റെ സന്താനങ്ങളെല്ലാം തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുകയാണ് ഭഗവാൻ. അപ്പോ ആ പിതാവിനെ അനുസരിക്കുന്നത് ഏകത്വവും ആനന്ദവും നൽകും. എന്നാൽ മാത്രമേ ആനന്ദം ലഭിക്കൂ. അല്ലാതെ നമ്മൾ എന്തൊക്കെ ചെയ്താലും, നമ്മൾ എത്ര പണം ഉണ്ടാക്കിയാലും, കോടികൾ സമ്പാദിച്ചാലും, എത്ര ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്താലും, എത്ര പ്രശസ്തി ആയാലും, എത്ര വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും, എത്ര ഉയർന്ന ജോലി ഉണ്ടെങ്കിലും ഒരിക്കലും നമുക്ക് ആ ആനന്ദം ലഭിക്കുകയില്ല. ആനന്ദം, പരമാനന്ദം, ഒരിക്കലും തീരാത്ത ആ ആനന്ദം ലഭിക്കണമെങ്കിൽ ആ പരമപുരുഷനെ സേവിക്കണം. അപ്പൊ ആ പരമപിതാവിനെ, അദ്ദേഹത്തെ അനുസരിച്ച് ജീവിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആനന്ദം ലഭിക്കുകയുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഏകത്വം, അനുപശ്യത. ഇപ്പൊ ഏകത്വം എന്ന് പറയുന്നത് എന്താണ്? 3 തരം കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഒന്ന്, ഗുണത്തിലുള്ള ഏകത്വം. അതിന് ഉദാഹരണം നമ്മൾ എന്താ പറഞ്ഞ? കടലിലെ വെള്ളവും ഒരു തുള്ളി, പിന്നെ തീയും തീപ്പൊരി. തീയിലും തീപ്പൊരി. പിന്നെ മൂന്നാമത്തെ ഏകത്വം എന്താ മാതാജി? കേട്ടില്ല. താല്പര്യത്തിലുള്ള. താല്പര്യത്തിൽ അല്ലെ? ഭഗവാന്റെ താല്പര്യമായിരിക്കണം നമ്മുടെ താല്പര്യം. അവിടെ ഉള്ള ഏകത്വം. ഇനി അനുപശ്യത കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു. ആദ്യം നമ്മൾ പറഞ്ഞു അനുപശ്യത എന്ന് പറഞ്ഞ ആധികാരികപരമായ വീക്ഷണമുള്ളവരാണ് അനുപശ്യത. അചിന്ത്യ ഭേദ അഭേദ തത്വം. വ്യത്യാസവുമില്ല.
വ്യത്യാസം ഭേദവുമാണ് അഭേദവുമാണ്. വ്യത്യാസമുണ്ട്, വ്യത്യാസമില്ല. അപ്പൊ ഏതിലാണ് വ്യത്യാസം ഉള്ളത്? അളവുകളിൽ വ്യത്യാസം. അളവില് വ്യത്യാസമുണ്ട്, എന്നാൽ ഗുണത്തിൽ വ്യത്യാസമില്ല. ഒരേ സമയം വ്യത്യാസമാണ്, വ്യത്യാസമില്ലാത്ത അവസ്ഥയാണ് നിർഗുണം. ഭൗതിക ഗുണങ്ങളില്ലാത്ത ആസക്തി. നിർഗുണം എന്ന് പറഞ്ഞാൽ ഗുണങ്ങളൊന്നും ഇല്ലാത്തതെന്നല്ല, ഭൗതിക ഗുണങ്ങളില്ല, അതാണ് നിർഗുണം. ആത്മഭൂതവും ബ്രഹ്മഭൂതവും എങ്ങനെയാണ്? രണ്ടും ഒന്നും തന്നെയാണ്. ആത്മഭൂതം അല്ലെങ്കിൽ ബ്രഹ്മഭൂത അവസ്ഥയിലെത്തിയ വ്യക്തി എങ്ങനെയായിരിക്കും? പരമാനന്ദത്തിൽ. പരമാനന്ദത്തിലായിരിക്കും. പരമപുരുഷനെ സാക്ഷാത്കരിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിന് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, എപ്പോഴും ഭഗവാൻ സേവനത്തിൽ എല്ലാ ജീവജാലങ്ങളോട് സമഭാവന ഉണ്ട്. സമഭാവനയോടുകൂടി, എല്ലാരെയും സമഭാവനയോടുകൂടിയാണ് വീക്ഷിക്കുന്നത്. മഹാഭാഗവതനായിട്ടുള്ള വ്യക്തിയാണ്. അതാണ് ആത്മഭൂതവും ബ്രഹ്മഭൂതവും. 3 സാദൃശ്യങ്ങൾ ഏതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു? ഏകത്വം പറഞ്ഞപ്പോ ആ 3 സാദൃശ്യങ്ങൾ പറഞ്ഞു. സമുദ്രം, വെള്ളം, കടലിലെ വെള്ളം, തീപ്പൊരിയുമായിട്ടുള്ള സാദൃശ്യമെന്നു. താല്പര്യം എന്ന് പറയുമ്പോ അവിടെ ഉദാഹരണം പറഞ്ഞ ഒരു രാഷ്ട്രത്തിന്റെ താല്പര്യം അല്ലെങ്കിൽ ഒരു കുടുംബത്തിന്റെ താല്പര്യം എല്ലാം ഒന്ന് തന്നെയാണ്. പല വ്യക്തികളാണെങ്കിൽ പോലും താല്പര്യത്തിൽ ഒന്ന് തന്നെയാണ്. ഇതാണ് 3 സാദൃശ്യം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ.